അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം വ്യസനജാല നാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാമക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാമക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. അമ്മയെ അറിയാ ആ ഉണ്മയിൽ അലിയാ. അമ്മയെ അറിയാ. അമ്മയെ അറിയാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 15-ാമത്തെ അധ്യായത്തിൽ 32-ാമത്തെ ശ്ലോകം മുതൽ 45 കൂടിയുള്ള ശ്ലോകങ്ങളെ ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സാദരം സമർപ്പിക്കുന്നു. പ്രഹ്ലാദ ഉവാച സ്തൗമി ദേവീം മഹാമായാം സൃഷ്ടിസ്ഥിത്യന്തകാരിണീം സർവേഷാം ജനനീം ശക്തിം ഭക്താനാമഭയങ്കരീം. വ്യാസ ഉവാച ഇത്യുക്ത്വാ വിഷ്ണുഭക്തസ്തു പ്രഹ്ലാദ പരമാർത്ഥവിത് തുഷ്ടാവ ജഗതാം ധാത്രീം കൃതാഞ്ജലിപുടസ്തദാ. മാലാ സർപ്പവദാ ഭാതി യസ്യാം സർവം ചരാചരം സർവാധിഷ്ഠാനരൂപായൈ തസ്യൈ ഹ്രീം മൂർത്തയേ നമഃ. ത്വത്ത സർവമിദം വിശ്വം സ്ഥാവരം ജംഗമം തഥാ അന്യേ നിമിത്തമാത്രാസ്തേ കർത്താരസ്തവ നിർമ്മിതാം. നമോ ദേവി മഹാമായേ സർവേഷാം ജനനീ സ്മൃത. കോ ഭേദസ്തവ ദേവേഷു ദൈത്യേഷു സ്വകൃതേഷു ച. മാതു പുത്രേഷു കോ ഭേദോപ്യശുഭേഷു ശുഭേഷു ച. തഥൈവ ദേവേഷ്വസ്മാസു ന കർത്തവ്യസ്ത്വയാധുനാ. യാദൃശാസ്താദൃശാ മാതാ സുതാസ്തേ ദാനവാ കില. യതസ്ത്വം വിശ്വജനനീ പുരാണേഷു പ്രകീർത്തിതാം. തേപി സ്വാർത്ഥപരാനൂനം തഥൈവ വയമപ്യുത. നാന്തരം ദൈത്യസുരയോർ
ഭേദോയം മോഹസംഭവ. ധനധാരാദിഭോഗേഷു വയം സക്താദിവാനിശം തഥൈവ ദേവാദേവേശി കോ ഭേദോസുരദേവയോ. തേപി കശ്യപദായാദ വയം തത്സംഭവാ കില കുതോ വിരോധസംഭൂതിർജാത മാതസ്തവാധുനാ. ന തഥാ വിഹിതം മാതസ്ത്വയി സർവസമുദ്ഭവേ സാമ്യതൈവ ത്വയാ സ്ഥാപ്യ ദേവേഷ്വസ്മാസു ചൈവ ഹി. ഗുണവ്യതികരാൽ സർവേ സമുൽപ്പന്നാസുരാസുരാ ഗുണാന്വിതാ ഭവേയുസ്തേ കഥം ദേഹഭൃതോമരാം. കാമക്രോധശ്ച ലോഭശ്ച സർവദേഹേഷു സംസ്ഥിതാ വർത്തത്തെ സർവദാ തസ്മാൽ കോ വിരോധി ഭവേജ്ജന. ത്വയാമിഥോ വിരോധോയം കൽപ്പിതഃ കില കൗതുകാത് മന്യാമഹേ വിഭേദേന നൂനം യുദ്ധദിദൃക്ഷയാ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം ഇന്ന് 4-ാമത്തെ സ്കന്ധം 15-ാമത്തെ അധ്യായത്തിൽ 32-ാമത്തെ ശ്ലോകം മുതൽ 45 കൂടിയുള്ള ശ്ലോകങ്ങളെ ഭാഷാഗാനമായി പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പ്രഹ്ലാദൻ പറഞ്ഞു, സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്കു കാരണമാം സർവേശ്വരി മഹാമായാദേവിയെ ഞാൻ ഇപ്പോൾ സ്തുതിക്കാം. വ്യാസം പറഞ്ഞു, വിഷ്ണു ഭക്തൻ പരമാർത്ഥവേദിയാകും പ്രഹ്ലാദനോ കൈകൾ കുപ്പി ജഗജ്ജനനിയെ സ്തുതിച്ചു. മാലയിൽ സർപ്പമെന്ന പോലാരിൽ ലോകം സ്ഥിതി ചെയ്തു. അധിഷ്ഠാന ത്രിമൂർത്തിയെ പ്രണമിക്കുന്നു. സ്ഥാവരജംഗമമായ ജഗത്തെല്ലാം നിന്നിൽ നിന്നും മറ്റുള്ളവരെല്ലാം നിന്റെ സൃഷ്ടി താനല്ലോ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മഹാമായേ സകലർക്കും മാതാവായ സൃഷ്ടികർത്തൃ ദേവദൈത്യന്മാരിൽ നിനക്കുണ്ടോ ഭേദങ്ങൾ? ശുഭാശുഭമായിടിലും അമ്മയ്ക്കു മക്കൾ തുല്യം താൻ. ദേവദൈത്യന്മാരിൽ ഭേദം ഉണ്ടാകരുതേ. ദേവന്മാരെ പോൽ ഞങ്ങളും അമ്മയുടെ മക്കളല്ലേ. ദേവി നിന്നെ വിശ്വജനനിയായി പുരാണം. ദേവന്മാരും ഞങ്ങളെപ്പോൾ സ്വാർത്ഥന്മാർ തന്നെയാണല്ലോ. ഞങ്ങൾ തമ്മിൽ ഭേദമില്ല, ഭേദം അജ്ഞാനം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ധനധാരാദിഭോഗങ്ങൾ അനുഭവിക്കുന്നോർ ഞങ്ങൾ
ദേവന്മാരും അതുപോലെ ഭേദമില്ലല്ലോ. ഞങ്ങളെല്ലാം കശ്യപന്റെ മക്കളല്ലോ എന്നിട്ടെന്തേ ഞങ്ങളോടു അമ്മേ ഇത്ര വിരോധമുണ്ടായി? ആ വിരോധം യുക്തമല്ല സർവസമുദ്ഭവേ അമ്മേ. ദേവാസുരന്മാരിൽ സമഭാവന വേണം. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഗുണമിശ്രിതത്തിൽ നിന്നും ദേവന്മാരും ജനിക്കുന്നു. പിന്നെ ദേവന്മാരെങ്ങിനെ സാത്വികരാകും? കാമക്രോധലോഭാദികൾ ദേഹികൾക്കെല്ലാവർക്കുമുണ്ട്. വൈരമില്ലാത്തവരായി ആരുണ്ട് മന്നിൽ? പരസ്പര വിരോധം നീ കൽപ്പിച്ചതു കൗതുകമോ? യുദ്ധം കാണാനുള്ള നിന്റെ ആഗ്രഹം താനോ? അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി നാരായണ, അമ്മേ ലക്ഷ്മി നാരായണ, അമ്മേ ഭദ്രേ നാരായണ, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രേ ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദയുഗ്മമതിലായി വീഴുന്നു ജ്ഞാനാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജയിൽ ഇന്ന് ചതുർത്ഥസ്കന്ധം 15-ാമത്തെ അധ്യായത്തിൽ 32-ാമത്തെ ശ്ലോകം മുതൽ 45 കൂടിയുള്ള ശ്ലോകങ്ങളെയാണ് വിചാരം ചെയ്യുന്നത്. പ്രഹ്ലാദൻ സാക്ഷാൽ ഭഗവതിയെ സ്തുതിക്കാൻ ദൈത്യദാനവന്മാർക്ക് നിർദ്ദേശം കൊടുക്കുന്ന രംഗം അതാണ്. നമുജിയുടെ വാക്കിനെ പുരസ്കരിച്ച് പ്രഹ്ലാദൻ പറയുന്നു, സ്തൗമി ദേവീം മഹാമായാം സൃഷ്ടിസ്ഥിത്യന്തകാരിണീം സർവേഷാം ജനനീം ശക്തിം ഭക്താനാമഭയങ്കരിം. മഹാമായയായ സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്ക് കാരണഭൂതയായിരിക്കുന്ന എല്ലാവരുടെയും അമ്മയായ സകല ജഗത്തിൻ്റെയും മാതാവായിരിക്കുന്ന എല്ലാവർക്കും ഭക്താനാം അഭയങ്കരിയും ഭക്തന്മാർക്ക് അഭയം നൽകുന്നവളുമായ ദേവിയെ ഞാൻ സ്തുതിക്കാം. സ്തൗമി, ഞാൻ സ്തുതിക്കാം എന്ന് പറയുകയാണ്.
വേദവ്യാസൻ പറയുന്നു, ഇത്യുക്ത്വാ വിഷ്ണുഭക്തസ്തു പ്രഹ്ലാദ പരമാർത്ഥവിൽ തുഷ്ടാവ ജഗതാം ധാത്രിം കൃതാഞ്ജലിപുടസ്തദാ. ഇങ്ങനെ പറഞ്ഞിട്ട് ഇത്യുക്ത്വാ വിഷ്ണുഭക്തസ്തു, വിഷ്ണുഭക്തനായിരിക്കുന്ന പ്രഹ്ലാദൻ, പരമാർത്ഥവേദിയായിരിക്കുന്ന പ്രഹ്ലാദൻ കൈകൂപ്പിക്കൊണ്ട് കൃതാഞ്ജലിപുടസ്തദ ജഗതാം ധാത്രിം, ഈ ജഗത്തിൻ്റെ ജനനിയായിരിക്കുന്ന, ഈ ലോകത്തിൻ്റെ അമ്മയായ ഭഗവതിയെ തുഷ്ടാവ സ്തുതിച്ചു. മാലാ സർപ്പവദാഭാതി യസ്യാം സർവം ചരാചരം. മാലയിൽ സർപ്പത്തിൻ്റെ ആ ചിന്ത വരുന്നത് പോലെ, സർപ്പഭ്രാന്തി, അത് ആരിലാണോ ചരാചരാത്മകമായ ഈ ജഗത്ത് സ്ഥിതി ചെയ്യുന്നത്, എല്ലാത്തിനും അധിഷ്ഠാനഭൂതയായിരിക്കുന്ന ആ ഹ്രീം എന്ന ബീജാക്ഷരമൂർത്തിയെ, സർവാധിഷ്ഠാന രൂപായൈ തസ്യൈ ഹ്രീം മൂർത്തയേ നമ, ആ ഹ്രീം എന്ന ബീജാക്ഷരമൂർത്തിയെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ്. ത്വത്ത സർവമിദം വിശ്വം സ്ഥാവരം ജംഗമം തഥാ അന്യേ നിമിത്തമാത്രാസ്തേ കർത്താരസ്തവ നിർമ്മിതാം. സ്ഥാവരജംഗമമായിരിക്കുന്ന ജഗത്തിനെ മുഴുവൻ, അത് മുഴുവൻ സമുദ്ഭവിച്ചത് ആരിൽ നിന്നാണ്? അമ്മയിൽ നിന്നാണ്. മറ്റുള്ള സൃഷ്ടികർത്താക്കൾ വെറും കാരണക്കാരും നീ സൃഷ്ടിച്ചവരുമാണ്. ഇപ്പൊ യഥാർത്ഥമായ കാരണം അവിടുന്നാണ്. നമോ ദേവി മഹാമായേ സർവേഷാം ജനനീ സ്മൃതാം. ദേവി മഹാമായേ, എല്ലാവരുടെയും അമ്മയായിരിക്കുന്നവളെ. കോ ഭേദസ്തവ ദേവേഷു ദൈത്യേഷു സ്വകൃതേഷു ചാം. അതുകൊണ്ട് എല്ലാവർക്കും മാതാവാണ് നീ. നീ സൃഷ്ടിച്ചവരാണ് ദേവന്മാരും ദൈത്യന്മാരും. അവരിൽ എങ്ങനെയാണ് നിനക്ക് ഭേദമുണ്ടാവുക? മാതു പുത്രേഷു കോ ഭേദോപ്യശുഭേഷു ശുഭേഷു ച. മക്കൾ അശുഭന്മാരും ശുഭന്മാരും, നല്ല ആളുകളും മോശ ആളുകളും. അത് നല്ലതായാലും ചീത്തയായാലും അമ്മയ്ക്ക് മക്കൾ തന്നെയാണ്, അല്ലേ? അവർ തമ്മിൽ ഭേദം ഉണ്ടാവില്ല. അതേപോലെ ദേവന്മാരും ഞങ്ങളും തമ്മിൽ നിനക്ക് എന്ത് ഭേദം ഉണ്ടാവാനാണ്? ഒരു ഭേദവും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഭേദമുണ്ടാവരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. യാദൃശാസ്താദൃശാ മാതാ സുതാസ്തേ ദാനവാകില യതസ്ത്വം വിശ്വജനനീ പുരാണേഷു പ്രകീർത്തിത. ദേവന്മാരെ പോലെ യാദൃശാസ്താദൃശാ മാതാ സുതാസ്തേ ദാനവാകില, ഞങ്ങളും അമ്മയുടെ മക്കളല്ലേ. അതുകൊണ്ടല്ലേ പുരാണങ്ങൾ നിന്നെ യതസ്ത്വം വിശ്വജനനീ പ്രകീർത്തിത, നിന്നെ വിശ്വജനനിയായി, ലോകത്തിൻ്റെ മുഴുവൻ അമ്മയായി പറയുന്നത്, കീർത്തിക്കുന്നത്. തേപി സ്വാർത്ഥപരാ നൂനം തഥൈവ വയമക്യുത. ആ ദേവന്മാരും ഞങ്ങളെപ്പോലെ തന്നെ സ്വാർത്ഥപരരാണ്. ഇപ്പം ഞങ്ങൾ സ്വാർത്ഥരാണ്, ദേവന്മാരും സ്വാർത്ഥരാണ്. നാന്തരം ദൈത്യസുരയോർ ഭേദോയം മോഹസംഭവ. ദേവന്മാരും ദൈത്യന്മാരും തമ്മിൽ ഭേദമില്ല. ഇനി ഭേദമുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് അജ്ഞാനം കൊണ്ടാണ്. ധനധാരാദിഭോഗേഷു വയം സക്താ ദിവാനിശം. ദിവാനിശം അപ്പോ രാപ്പകൽ, ധനം, ഭാര്യ തുടങ്ങിയ ഭോഗങ്ങളിൽ രാപ്പകൽ മുഴുകിയിരിക്കണു ഞങ്ങള്. അതേപോലെ തന്നെയാണ് ദേവന്മാരും. അപ്പൊ പിന്നെ തഥൈവ ദേവാദേവേശി കോഭേദോ സുരദേവയോ. ഈ അസുരന്മാരും ദേവന്മാരും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ഞങ്ങളും ദേവന്മാരും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. തേപി കശ്യപദായാദ. അവരും അതെ കശ്യപന്റെ മക്കളാണ്. ഞങ്ങളോ വയം തൽ സംഭവാകില. ഞങ്ങളും അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായവരാണ്, ജനിച്ചവരാണ്. അതുകൊണ്ട് അമ്മേ കുതോ വിരോധ സംഭൂതിർജാത മാതസ്തവാധുന. അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോ ഞങ്ങളോട് ഒരു വിരോധം ഉണ്ടായത്? അപ്പോ അമ്മേ ന തഥാ വിഹിതം മാതസ്ത്വയി സർവസമുദ്ഭവേ. അങ്ങനെ ഒരു വിരോധം കാട്ടുന്നത് ഒരിക്കലും യുക്തമല്ല.
ശരിയായ പ്രവൃത്തിയല്ല എന്നാണ്. കാരണം നീ എല്ലാത്തിനും സർവസമുദ്ഭവേ ജഗത്തിനും ഉൽപ്പത്തി സ്ഥാനമാണ് ദേവി. അപ്പോ സാമ്യതൈവ ത്വയാ സ്ഥാപ്യ ദേവേഷു അസ്മാസു ചൈവഹി, ദേവന്മാരിലും അസുരന്മാരിലും നീയ് സമത്വബുദ്ധിയാണ് കാണിക്കേണ്ടത്. ഞങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെടാൻ പാടില്ല. ഞങ്ങളോട് എന്തിനാണ് വൈരാഗ്യം വെച്ച് പുലർത്തുന്നത്, ഞങ്ങളോട് എന്തിനാണ് വൈരം വെച്ച് പുലർത്തുന്നത്, ദേവിയോട് ചോദിക്കുകയാണ് പ്രഹ്ലാദൻ. നതഥാ വിഹിതം മാതസ്ത്വയി സർവസമുദ്ഭവേ. പിന്നെയോ ഗുണവ്യതികരാൽ സർവേ സമുത്പന്നാസുരാസുരാം ഗുണാന്വിതാ ഭവേയുസ്തേ കഥം ദേഹഭൃതോമരാം. ഗുണമിശ്രിതത്തിൽ നിന്നാണ് ദേവന്മാരും അസുരന്മാരും ഉണ്ടാവുന്നത്. അപ്പൊ പിന്നെ ഗുണാന്വിതാ ഭവേയുസ്തേ കഥം ദേഹഭൃതോമരാം. അപ്പൊ പിന്നെ എങ്ങനെ ദേഹമുള്ള ദേവന്മാര് മാത്രം സത്വഗുണപ്രധാനികളായിട്ട് തീരും? ഞങ്ങളെ രജോ ഗുണപ്രധാനികളായും തമോ ഗുണപ്രധാനികളായിട്ടും പറയുന്നു. അപ്പൊ എല്ലാവരും ഗുണമിശ്രിതത്തിൽ നിന്നാണ് ഉണ്ടായത്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ദേവന്മാര് മാത്രം സത്വഗുണപ്രധാനികളായിട്ട് തീരുന്നത്? കാമക്രോധശ്ച ലോഭശ്ച സർവദേഹേഷു സംസ്ഥിത. കാമക്രോധ ലോഭങ്ങൾ ദേഹമെടുത്ത എല്ലാ ആളുകൾക്കും ഉണ്ട്. വർത്തത്തെ സർവദാ തസ്മാൽ കോവിരോധി ഭവേജന. അതുകൊണ്ട് വൈരമില്ലാത്തവരായി ആരുണ്ട് ഈ ലോകത്തിൽ എന്ന് പറഞ്ഞാൽ, വൈരമില്ലാത്തവരായി ഈ കാമക്രോധ ലോഭം ഇതില്ലാത്തവരായിട്ട് ലോകത്തിൽ ആരുമില്ല. ത്വയാ മിഥോ വിരോധോയം കൽപ്പിത കില കൗതുകാൽ. തമ്മിൽ പരസ്പര വിരോധം ഞങ്ങൾ തമ്മിലുണ്ടല്ലോ, അതുപോലും കൽപ്പിച്ചത് കൗതുകം കൊണ്ടാണോ? ഞങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യണത് കാണാൻ വേണ്ടിയിട്ടാണോ? അതാണ് ഞാൻ വിചാരിക്കുന്നത്. മന്യാമഹേ വിഭേദേന നൂനം യുദ്ധദിദൃക്ഷയാ. യുദ്ധം കാണാൻ വേണ്ടി, യുദ്ധദിദൃക്ഷാർത്ഥം ആണ് ദേവി ഞങ്ങള് ആ ദേവന്മാരുമായി വൈരം ഉണ്ടായത്. ദേവിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായി. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ വൈരമുണ്ടായി. സത്യത്തിൽ ഞങ്ങൾ തമ്മിൽ വ്യത്യാസമൊന്നുമില്ല അമ്മേ. ഞങ്ങളെയും ദേവന്മാരെയും വേറെ വേറെ കാണരുത് എന്ന് പ്രാർത്ഥിക്കുന്നിടത്ത് ഇന്ന് നമ്മൾ സമർപ്പിക്കുന്നു. ഓം ശ്രീ ജഗദംബികായി നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു
അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.